Okay, dear student, in the Namal Pudir topic, organic chemistry, aromaticity and Nula concept. Now, aromaticity and Nula concept, Palapodum, organic chemistry, Namal acidic character, basic character, and the stability, it determines another important title or topic on aromaticity. So, aromaticity curricula, another idea, Namal Palapodum. A lot of different type of questions solve involved. Very important item topic on aromaticity. So aromaticity my related to the sila tips galane. We in the class we discuss in the class like enter jam. Topic is aromaticity. So what is aromaticity? Namukariam. Namula dikuna compound addition double bond ulverna compound anengil unsaturated compound anengil. So unsaturated compound ethene plus Cl2. What's the product? Ethene plus Cl2. What's the product? So double bond, single bond item CH2, CH2, Cl, Cl. So this reaction is known as addition reaction CH4. So saturated compound alkane plus chlorine in presence of H nu. So hydrogen position ilo mariyittu aa position lo chlorine vannu plus HCl. So this reaction is substitution reaction. So first reaction unsaturated compound nadakkunna reaction aanu. So unsaturated compound mainly undergo addition reaction. Then second reaction saturated compound nadakkunna reaction aanu. So saturated compound mainly undergo substitution reaction. So addition reaction is characteristic reaction of unsaturated compound. Then substitution reaction is a characteristic reaction of saturated compound. ഇനി നമ്മൾ benzene എന്നുള്ള compound എടുക്കുന്നു benzene. So benzene എന്നുള്ള compound നമ്മൾ കൺസിഡർ ചെയ്തു കഴിഞ്ഞാൽ benzene ല് 3 double bond വരുന്നുണ്ട്. So benzene ലോട്ട് നമ്മൾ chlorine നമ്മൾ ആഡ് ചെയ്യുന്നു. Chlorine നമ്മൾ ആഡ് ചെയ്തു കഴിഞ്ഞാൽ benzene ല് addition reaction നടക്കേണ്ടതിനു പകരം benzene ലെ H മാറിയിട്ട് Cl വരുന്നു. That means എന്ത് reaction നടക്കുന്നു? Substitution reaction നടക്കുന്നു. So benzene ല് double bond വരുന്നുണ്ട്. 3 double bond വരുന്നുണ്ട്. അങ്ങനെ എങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റിയാക്ഷൻ ബെൻസീനിൽ അഡീഷൻ റിയാക്ഷൻ നടക്കണമെന്നാണ്. എന്നാൽ ബെൻസീനിൽ അഡീഷൻ റിയാക്ഷൻ നടക്കുന്നില്ല. സോ എന്തുകൊണ്ട് ബെൻസീനിൽ അഡീഷൻ റിയാക്ഷൻ നടക്കുന്നില്ല? സോ ബെൻസീനിലെ ഡബിൾ ബോണ്ട്, ബെൻസീനിലെ ഈ ഡബിൾ ബോണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന നോർമൽ ഡബിൾ ബോണ്ടിനേക്കാൾ വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് റൂം ടെമ്പറേച്ചറിൽ ബെൻസീനിലെ ഈ ഡബിൾ ബോണ്ട് ബ്രേക്ക് ചെയ്യത്തില്ല. ഇങ്ങനെ റിംഗ് കോമ്പൗണ്ടിൽ ഉണ്ടാകുന്ന ഈ സ്പെഷ്യൽ സ്റ്റെബിലിറ്റിയാണ് നമ്മൾ എന്തൊരു റിം കോമ്പൗണ്ടിൽ കാണുന്ന സ്പെഷ്യൽ സ്റ്റെബിലിറ്റിയെ നമ്മൾ റെപ്രസെന്റ് ടേമാണ് ആരോമാറ്റിസിറ്റി. സോ വാട്ട് ഈസ് ആരോമാറ്റിസിറ്റി? സോ വി ക്യാൻ സമ്മറൈസ്, അഡീഷൻ റിയാക്ഷൻ ഈസ് എ കാരക്ടറിസ്റ്റിക് റിയാക്ഷൻ ഓഫ് അൺസാച്ചുറേറ്റഡ് കോമ്പൗണ്ട്. ദെൻ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ഈസ് എ ടിപ്പിക്കൽ റിയാക്ഷൻ ഓഫ് സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്. ബെൻസീൻ കണ്ടെയ്ൻ 3 ഡബിൾ ബോണ്ട്. ഇവൻ ദോ ബെൻസീൻ കണ്ടെയ്ൻ 3 ഡബിൾ ബോണ്ട്, ബെൻസീൻ മെയിൻലി അണ്ടർഗോ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ റാദർ ദാൻ അഡീഷൻ റിയാക്ഷൻ. ബെൻസീൻ മെയിൻലി അണ്ടർഗോ സബ്സ്റ്റിറ്റ്യൂഷൻ reaction rather than addition reaction. So this is due to special stability of benzene ring. So ingana this is due to special stability of benzene ring. So this stability is referred as aromaticity. Ring compound kaanuna is special stability aanu nammal aromaticity ennadukondu mean cheyyunnathu. Engane nammal oru compound aromatic behavior exhibit cheyyunnundo ennu nammal engane identify cheyyum? Conditions for aromaticity. Condition number 1, compound cyclic compound ile aromaticity observe cheyittullu. Compound should be cyclic. Number 2, planar compound cyclic aayirikkanam. Number 2, planar aayirikkanam. Number 3, conjugated. So compound should be cyclic, compound should be planar, then conjugated. Then fourth rule, 4, it obeys 4n plus 2 pi Huckel's rule. 4n plus 2 pi Huckel's rule. That means, what is Huckel's rule? 4n plus 2 is equal to total, 4n plus 2 is equal to total pi electrons on the equator. N ida value 0 agam, 1 agam, 2 agam, positive value agam, 0 value agam. N ida value orikkalum negative value o fractional value o avan padilla. Ingeneyanengil compound Huckel's rule obey cheyum. So this is a condition for aromaticity. Cyclic aayirikkanam. Number 2, planar aayirikkanam. Number 3, conjugate aayirikkanam.
number 4 Haeckel's law beyanam 4n plus 2 is equal to 2 ennu nammal substitute edu kaynal so n inde value 0 it obeys Haeckel's rule so 2 is the Haeckel's number then 4n plus 2 is equal to 3 3 Haeckel's number alla 4n plus 2 is equal to 4 Haeckel's number alla 4n plus 2 is equal to 5 Haeckel's number alla 4n plus 2 is equal to 6 n is equal to 1 Haeckel's number then 4n plus 2 is equal to 10 4n is equal to 8 n is equal to 8 by 4 2 it is Haeckel's number appo edukey Haeckel's number 2 Haeckel's number aanu then 6 Haeckel's number aanu then 10 Haeckel's number ആണ് then 14 Haeckel's number ആണ് 18 Haeckel's number ആണ് so ഒരു കോഞ്ചുഗേറ്റഡ് സിസ്റ്റത്തിലെ പൈ ഇലക്ട്രോൺസ് 2 വന്നു 6 വന്നു 10 വന്നു 14 വന്നു 18 വന്നു etc this is known as Haeckel's number ഈ ഒരു സിസ്റ്റത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ സിസ്റ്റം Haeckel's rule obey ചെയ്യും so we can take an example നമ്മൾ എടുക്കുന്നു പൈ റോൾ മോളിക്യുൾ പൈ റോൾ yes പൈ റോൾ സൈക്ലിക് മോളിക്യുൾ ഒരു സിസ്റ്റം ഒരു കോമ്പൗണ്ട് പ്ലാനാർ ആണെന്ന് നമ്മൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും സോ പ്ലാനാർ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ഒരു ഓർഗാനിക് മോളിക്യൂൾ പ്ലാനാർ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ ഈ ഓർഗാനിക് മോളിക്യൂളിലെ ആറ്റങ്ങൾ ഒന്നുകിൽ എസ് പി ടു ഹൈബ്രിഡൈസേഷൻ അല്ലെങ്കിൽ എസ് പി ഹൈബ്രിഡൈസേഷൻ എസ് പി ടു ഹൈബ്രിഡൈസേഷനിലോ എസ് പി ഹൈബ്രിഡൈസേഷൻ ആണ് വരുന്നതെങ്കിൽ വി ക്യാൻ സേ ദാറ്റ് കോമ്പൗണ്ട് ഈസ് അരോമാറ്റിക് ഇൻ ഓർഗാനിക് കോമ്പൗണ്ട് ആൾ ആറ്റംസ് ആർ ഇൻ എസ് പി ടു ഹൈബ്രിഡൈസേഷൻ ദെൻ കോമ്പൗണ്ട് ഈസ് പ്ലാനാർ നമ്പർ ടു ഇൻ ഓർഗാനിക് കോമ്പൗണ്ട് ആൾ ആറ്റംസ് ആർ sp hybridization then compound is planar sp2 hybridization lo sp hybridization lo vandu kanyal adu planar aayirikum then conjugated engena nammal conjugate nu identify cheyum nammal munpu nammal discuss cheyittund every system conjugate aanu nammal identify cheyum pi bond sigma bond pi bond pi bond sigma bond negative charge pi bond sigma bond lone pair resonance effect explain cheyumbol oru system conjugated aanu ennullathu nammal detailed aayittu nammal expect detailed aayittu nammal discuss cheyittund so ഈ സിസ്റ്റം സൈക്ലിക് ആണ് നമ്പർ ടു പ്ലാനാർ കാർബൺ ഹൈബ്രിഡൈസേഷൻ എസ് പി ടു കാർബൺ ഹൈബ്രിഡൈസേഷൻ എസ് പി ടു കാർബൺ ഹൈബ്രിഡൈസേഷൻ എസ് പി ടു എസ് പി ടു നെക്സ്റ്റ് നൈട്രജൻ എത്ര സിഗ്മ ബോണ്ട് ഫോം ചെയ്യുന്നു 3 സിഗ്മ ബോണ്ട് ഫോം ചെയ്യുന്നു എത്ര ലോൺ പെയർ വരുന്നുണ്ട് സോ നമുക്കറിയാം പൈ ബോണ്ട് സിഗ്മ ബോണ്ട് ലോൺ പെയർ പൈ ബോണ്ട് സിഗ്മ ബോണ്ട് ലോൺ പെയർ പൈ ബോണ്ട് സിഗ്മ ബോണ്ട് ലോൺ പെയർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ലോൺ പെയർ ഇലക്ട്രോൺ കോഞ്ചുഗേഷൻ ഇൻവോൾവ് ചെയ്യും സോ അപ്പൊ ഇതിനെ നമ്മൾ കൗണ്ട് ചെയ്യരുത് പൈ ബോണ്ട് സിഗ്മ ബോണ്ട് ലോൺ പെയർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എൻ ലോൺ പെയർ ഉണ്ടെങ്കിൽ പൈ ബോണ്ട് സിഗ്മ ബോണ്ട് ലോൺ പെയർ എൻ ലോൺ പെയർ ഉണ്ടെങ്കിൽ നമ്മൾ കൗണ്ട് ചെയ്യേണ്ട ലോൺ പെയർ എൻ മൈനസ് 1 ലോൺ പെയർ സോ ഇവിടെ എത്ര ലോൺ പെയർ വന്നു 0 ലോൺ 3 1 ലോൺ പെയർ ബട്ട് ഇറ്റ്സ് ഇൻവോൾവ്ഡ് ഇൻ റെസൊണൻസ് സോ ഹൈബ്രിഡൈസേഷൻ 3 സിഗ്മ ബോണ്ട് 3 സിഗ്മ ബോണ്ട് മീൻസ് ഹൈബ്രിഡൈസേഷൻ sp2 സൈക്ലിക് ഓക്കേ പ്ലാനാർ ഓക്കേ കോഞ്ചുഗേറ്റഡ് പൈ ബോണ്ട് സിഗ്മ ബോണ്ട് പൈ ബോണ്ട് പൈ ബോണ്ട് സിഗ്മ ബോണ്ട് ലോൺ പെയർ പൈ ബോണ്ട് സിഗ്മ ബോണ്ട് ലോൺ പെയർ ഒരു സിസ്റ്റം സൈക്ലിക്കുമാണ് അതുപോലെ പ്ലാനാറുമാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ദാറ്റ് സിസ്റ്റം ബിക്കം കോഞ്ചുഗേറ്റഡ് കോമ്പൗണ്ട് സൈക്ലിക് ആണ് നമ്പർ ടു പ്ലാനാർ ആണ് ദെൻ ഓട്ടോമാറ്റിക്കലി ദി സിസ്റ്റം ഈസ് കോഞ്ചുഗേറ്റഡ് നൗ നമ്പർ ഓഫ് പൈ ഇലക്ട്രോൺസ് 1 2 3 4 ഈ ലോൺ പെയറെ നമ്മൾ ഹൈബ്രിഡൈസേഷൻ കൗണ്ട് ചെയ്യുമ്പോൾ ഹൈബ്രിഡൈസേഷൻ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ ഈ ലോൺ പെയറെ നമ്മൾ കൗണ്ട് ചെയ്തില്ല എന്തുകൊണ്ട് കൗണ്ട് ചെയ്തില്ല ലോൺ പെയർ ഇസ് ഇൻവോൾവ്ഡ് ഇൻ റെസൊണൻസ് ലോൺ പെയർ ബിക്കം പൈ ബോണ്ട് ലോൺ പെയർ ബിക്കം ബോണ്ട് പെയർ ഈ ലോൺ പെയർ പൈ ബോണ്ട് ആയിട്ട് മാറി അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ കൗണ്ട് ചെയ്യണം 1 2 3 4 5 6 എന്നുള്ളത് Haeckel's നമ്പർ ആണ് സോ പൈ റോൾ ഈസ് അരോമാറ്റിക് നൗ വി കാൻ ടേക്ക് അനദർ എക്സാമ്പിൾ ഹൈബ്രിഡൈസേഷൻ കോമ്പൗണ്ട് ഈസ് സൈക്ലിക് നമ്പർ 1 കോമ്പൗണ്ട് ഈസ് സൈക്ലിക് പ്ലാനാർ ആണോ പ്ലാനാർ എന്ന് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും ഹൈബ്രിഡൈസേഷൻ ഐഡന്റിഫൈ ചെയ്യണം എസ് പി ടു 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 നമ്മൾ ഈ കാർബണിലേക്ക് വരുന്നു ഈ കാർബണിൽ 1 2 2 ബോണ്ട് ഫോം ചെയ്തിട്ടുണ്ട് സോ കാർബണിന്റെ വാലൻസി 4 ആണ് പ്ലസ് ചാർജ് മീൻസ് പിന്നെ അതിൽ 3 ബോണ്ട് വേണം സോ ഇവിടെ 2 ബോണ്ടെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുള്ളൂ സോ 1 ബോണ്ട് ഈസ് ഹൈഡ്രജൻ എത്ര ബോണ്ട് ഫോം ചെയ്തു 1 2 3 എത്ര സിഗ്മ ബോണ്ട് ഫോം ചെയ്തു 3 സിഗ്മ ബോണ്ട് 3 സിഗ്മ ബോണ്ട് മീൻസ് ഹൈബ്രിഡൈസേഷൻ എസ് പി ടു സോ ആൾ ആറ്റം എസ് പി ടു ഹൈബ്രിഡൈസ്ഡ് സ്റ്റേറ്റ് സൈക്ലിക് ആണ് എല്ലാ ആറ്റവും എസ് പി ടു ഹൈബ്രിഡൈസ്ഡ് ആണ് സൈക്ലിക് ആണ് എല്ലാ ആറ്റവും എസ് പി ടു ഹൈബ്രിഡൈസേഷൻ ആണ് മീൻസ് കോമ്പൗണ്ട് ഈസ്
conjugated. Cyclic ആണ്, planar ആണ്, conjugated ആണ്. Huckel's rule, total number of electron, 1, 2, 3, 4, 5, 6. Huckel's rule obey ചെയ്യും, 6 is Huckel's number. So this compound is aromatic. ഒരു കോമ്പൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് അരോമാറ്റിക് ആണോ എന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. സോ സൈക്ലിക് ആയിരിക്കണം, പ്ലാനാർ ആയിരിക്കണം, കോഞ്ചുഗേറ്റഡ് ആയിരിക്കണം, ഹക്കൾസ് ഉള്ള ചെയ്യണം. സോ വെരി ഇമ്പോർട്ടന്റ്, ഒരു കോമ്പൗണ്ട് പ്ലാനാർ ആണോ നമ്മൾ ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യും. സോ ആ ഓർഗാനിക് കോമ്പൗണ്ടിൽ വരുന്ന എല്ലാ കാർബണും എസ് പി ടു ഹൈബ്രിഡൈസിംഗ് സ്റ്റേറ്റ് അല്ലെങ്കിൽ എസ് പി ഹൈബ്രിഡൈസിംഗ് സ്റ്റേറ്റ്, ദെൻ കോമ്പൗണ്ട് ഈസ് പ്ലാനാർ. ഓക്കെ, ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, താങ്ക് യു.